79ാം സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ച് വിവിധ പഞ്ചായത്തുകൾ. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ഡാനിയൽ, വിൽസൺ കെ ജോൺ, കുമാരി ടി കെ, ബേസിൽ എൽദോസ്, ലതാ ഷാജി, എസ് എം അലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലും വിവിധ വാർഡുകളിലെ അംഗനവാടികളിലും സ്കൂളുകളിലും സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് പതാക ഉയർത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപിയാണ് പതാക ഉയർത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറമ്മ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ടി.എച്ച്. നൌഷാദ് ദേശീയ പതാക ഉയർത്തി പഞ്ചായത്ത് തല സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജലിൻ വർഗീസ്, ടീന ടിനു, മനോജ് ഗോപി, കുഞ്ഞോൻ കാഞ്ഞിരക്കാട്, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. നെല്ലിമറ്റം ടൗണിലെ ചുമട്ടുതൊഴിലാളികളും പങ്കാളികളായി. പഞ്ചായത്തിലെ അംഗനവാടികൾ, ആശുപത്രികൾ, ക്ലബ്ബുകൾ, വാർഡ് തലങ്ങളിലും ദേശീയ പതാകകൾ ഉയർത്തി. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ അധ്യക്ഷതയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ദേശീയ പതാക ഉയർത്തി. ന്യൂസ് ഡെസ്ക് KCV ന്യൂസ്.